ഓം സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പ ഭാഗവതമാകും ഈ ഗ്രന്ഥത്തിങ്കൽ നവ്യമായി ത്രയോദശകാണ്ഡത്തിൽ ഭവ്യമാം ദത്തവാണികൾ ചൊല്ലാനുള്ളഴിഞ്ഞോനാം മമ അയ്യപ്പദേവനായി നവ്യമാം നമസ്കാരം. കാർത്തവീര്യനാം രാജശ്രേഷ്ഠന്റെ യാർത്തി തീർത്ത കീർത്തിമാനാകും ദത്തൻ ലീലയോടോതീടിനാൻ. മത്പ്രിയേ മനോഹരേ പ്രാണതുല്യയാം നാഥേ വിപ്രിയമെന്നേ മമ വാക്ക് നീ ശ്രവിക്കടോ. ആമോദാന്യുതം നമ്മൾ ആനന്ദാതിരേകത്താൽ ഭൂമിയിൽ ലീലാവാസം ചെയ്തു പോരുന്ന മൂലം ആർത്തരായ രാഗത്തിയില്ലാണ്ടുപോയി കഴിഞ്ഞതും ഓർത്തുമേ വേണം മേലിൽ മാനസേശ്വരി നാഥേ. യൗവനം പോയിടേണം കൈവരിക്കണം നമ്മൾ ദൈവമാം അയ്യപ്പൻ്റെ പാദയുഗ്മങ്ങൾ നാഥേ. ആകയാൽ നമുക്കിനി വാനപ്രസ്ഥമാം മൂന്നാം ആശ്രമം അണയണം അയ്യപ്പൻ പ്രസാദിപ്പാൻ. അങ്ങനെ ചിരേണ ദൈവത്തിൽ ലയിക്കുവാൻ വാർക്കണം തപസ്സിനായി പോകണം വനാന്തരേ. ദേഹത്തിൽ സർവഭോഗഭാവത്തെ നിനച്ചോളാം ലീലക്കീകിരം തീരെ പാഴത്തമായി തോന്നി. ഓതിനാൾ മനോഹരി പ്രാണനാഥനോടായിട്ടേതുമേ മമ ചിത്തം തൃപ്തമായില്ല നാഥ. തീരുമോ വികാരങ്ങൾ അംഗങ്ങൾ തുടിക്കുമ്പോൾ ചേരുമോ തപശ്ചര്യ പാരിതിൽ നമുക്കിപ്പോൾ. ഏതുമേ തവ ചിത്തം മാറ്റിയിടൂ മനോഹര സൗഖ്യമായി നമുക്കെന്നും ഭോഗങ്ങൾ നുകർന്നിടാം. പാകത്തിൽ വളർന്നൊരു പങ്കജമൊട്ടിൻ സമം ചേലുറ്റ കൊങ്കത്വയം പുൽകുവൻ കാമേശ്വര. ഇണ്ടലങ്ങകറ്റേണം സംപ്രതി നുകർന്ന നാം തമ്പുരാൻ കനിഞ്ഞതാം അധരാമതത്തെ കാന്ത. സുന്ദരൻ സമീരണൻ മന്ദമായി തലോടുമ്പോൾ സുന്ദരർ നമുക്കുണ്ടോ സന്താപം പ്രാണേശ്വര. കാമത്തീയണച്ചുടൻ പൂർവത്തിലെത്തിച്ചേരാൻ മോഹിച്ച ദത്തൻ കേട്ട ലീലാകാമിതം ചെമ്മേ. ആപത്തായി ഭവിക്കാത്ത ഭാവങ്ങൾ നനച്ചപ്പോൾ വേഗത്തിൽ പറഞ്ഞു ദേ ദത്തന മഹാജ്ഞാനി. ഭോഗത്തീയണയുവാൻ രാഗത്തെ കെടുത്തുകൻ ഭാഗമാം മനോഹരെ ഭോഗം നാം ഭുജിച്ചില്ലേ. ജീവിതം ഭോഗത്തിനായി വിധം നിനയ്ക്കല ജീവിതം വിപത്താകാ ഭോഗം നാം ഭുജിച്ചില്ലേ. അഗ്നിയെ ജ്വലിപ്പിക്കാം ആവശ്യം കഴിവോളം അഗ്നിയെ താലോലിച്ചാലാപത്താവതും നൂനം. സർപ്പത്തിൻ ചിന്ത പുഷ്പഹാരത്തിൻ വരുന്നേരം പുഷ്പഹാരത്തിൽ വരുന്നേരം അപ്പോൾ ആഹാരം സർപ്പരൂപമായി കരുതടോ. അന്തകനുണ്ടോ ഭൂതവൃന്ദത്തിലൊരു തൃപ്തി സിന്ധുവിനുണ്ടോ ചരീവൃന്ദത്തിൽ തൃപ്തിയേതും. ഇന്ധനം തൃപ്തിയായോരവസ്ഥ അഗ്നിക്കുണ്ടോ ചിന്തകൾ ചെയ്യൂ മമകാന്തയാം ലീലേ നീയും. ഈ വിധം നനയ്ക്കുമ്പോൾ ജീവിതം വെറും ഭോഗസാധ്യമാകുല തുച്ഛം ക്ഷണികം രോഗോദ്ഭവം. ആകയാൽ ക്ഷണികമാം ഭോഗങ്ങൾ ത്യജിച്ച് നാം താപമങ്ങകറ്റേണം പോകേണം തപസ്സിനായി. ഏറെയായി ധർമ്മഗീതികൾ ഉരച്ചിട്ടും ഏറിയിടും രാഗാഗ്നിയിൽ ലീലയും തപിച്ചുടൻ. ഓതിനാൾ വീണ്ടും വീണ്ടും രാഗജീവിതത്തിനായി ചേരുകൻ മനോവല്ലി സൂനമേ മമകാന്ത. താവക മഹിഷി ഞാൻ മാമക മനോരഥം ഏതുമേ മറന്നിട എന്നെ നീ വീടിയുല. ഏതുമേ എനിക്കിപ്പോൾ പ്രായമായതുമില്ലേ ഏതുമേ മോഹങ്ങൾക്കും ഗ്ലാനിയായതുമില്ലേ. ഏറുവന്നിടുന്നോരു രാഗവായ്പുകൾ സർവം ദൂരയാക്കിയിടാൻ യോഗ്യൻ ഏകനാം മമകാന്തൻ. ദൂരയാക്കിയിടൂ നാഥ കാമതാപങ്ങൾ മുത വേറെയായി കാണാൻ ഇപ്പോൾ ശക്തിയുമെനിക്കില്ലേ. ആയുസ്സിനങ്ങേയറ്റമാകുന്ന നേരം വരെ ആകണം ഞാനും തവ മഹിഷി മനോഹര. മഹിഷി ഞാൻ മഹിഷിയാം മനോരമ. മഹിഷിയെ ത്യജിപ്പാനങ്ങാവതോ കാന്തന്മാർക്ക്. ജീവിതം ത്യജിച്ചോനാം ശ്രീദത്തൻ കോപിച്ചുടൻ മഹിഷി എന്നാവർത്തിച്ച പത്നിയെ വെറുക്കയും മഹിഷിയായി തീരൂ നീയുമെന്നുള്ള ശാപം നൽകി തരസ്സാതെ വനങ്ങളിൽ കോപേന ഗമിക്കയും.
വേപത്തു ശരീരയായി ലീലയും തപിച്ചുടൻ വേഗേന ഭർത്താവിനെ കോപത്താൽ ശപിക്കയും കോപഭാവങ്ങൾക്കേറ്റം താപമുദ്ഭവിക്കയും വേഗമോടവിടത്തിൽ ഒപ്പമായി ഭവിച്ചുതേ. രാഗത്തിൻ തിമിർപ്പേറി രോഗങ്ങളേറി വേഗം ലോകർക്ക് നരകങ്ങൾ നാൾ തോറുമേറിയിടുന്നു. ഭർത്താവിൻ ശാപോക്തിയാൽ തപ്തചിത്തയാം ലീലമത്തേഭ ഗാത്രം നന്നായുലച്ചിട്ടുര ചെയ്താൾ. ധർമ്മപത്നിയാമെൻ്റെ ഇംഗിതം നിനയാത്തോൻ ധർമ്മചിത്തനാകിലും അങ്ങുമെൻ ശാപവശാൽ ധർമ്മചിത്തനാകിലും ഈ വിധം ശപിക്കയാൽ ധർമ്മചാരിയായൊരു മഹിഷമായി തീർന്നിടട്ടെ. അന്ന് ഞാൻ വീണ്ടും തവ മഹിഷിയായി ഭവിച്ചിടും വന്നു ചേർന്നിടും മമ ചിത്തവാഞ്ചിതങ്ങളും. ഇത്തരം പരസ്പരം ശാപങ്ങൾ വരിച്ചവർ ബദ്ധരായി ഗമിച്ചപ്പോൾ ഭാവി കാര്യാർത്ഥ്യത്തിനായി നിത്യവും കലികാലേ ഭോഗത്തിൻ രോഗാവേശം മർത്യരിൽ പെരുകിയിടും ആർത്തരായി ഭവിച്ചിടും. വിത്തമോഹത്താൽ ബദ്ധചിത്തരാമനുജർക്ക് സത്യസംരക്ഷണം ചെയ്യുവാൻ ആശയും കുറഞ്ഞിടും. വിത്തലാഭത്തെ ഹീനമാർഗേണ ചിന്തിച്ചിടും തത്വകാര്യങ്ങൾക്കഹോ മ്ലേച്ഛത്വം ഭവിച്ചിടും. മാനവരന്യോന്യമായി ഹീനമായി കലഹിക്കും ഹീനരായ ധർമ്മങ്ങൾ സേവിച്ചു വസിച്ചിടും. ധർമ്മസത്കർമ്മങ്ങൾക്ക് ശോഷണമേശിടുമ്പോൾ ധർമ്മശാസ്താവിൻ കോപജ്വാലകൾ ഉയർന്നിടും. ധർമ്മശാസ്താവിൻ സൃഷ്ടിഭൂതങ്ങളാകും നമ്മൾ ധർമ്മകർമ്മങ്ങൾക്കെന്യേ ജീവിതം നിനയ്ക്കൊല. ധർമ്മശാസ്താവേ മമ ദൈവമേ ദയാനിധേ ധർമ്മമെന്യേ ഒന്നുമെന്നുള്ളിൽ തോന്നിയിടുല. ധർമ്മശാസ്താവായിടും ഏകനാം പരബ്രഹ്മം സന്മതികളൻ എന്നും ഉണ്മയിലേറ്റിയിടുവോൻ. ദത്തശാപത്തെ വീണ്ട ലീലയാം സുചിരാംഗി ദൈത്യനാം കരംഭന്റെ പുത്രിയായി പിറന്നപ്പോൾ അന്നവൾ കേകി നാമം സുന്ദരി കരംഭിക എന്നവൾ പിതാവാകും കരംഭാസുരനും മുതാ. ജന്മനാ ഹേരംഭത്തിൻ വദനം ധരിച്ചവൾ തന്നെയും മഹിഷിയായി അറിയുമീ ലോകങ്ങളിൽ. ജന്മനാ തന്നെ പൂർണ്ണ യുവത്വം പ്രാപിച്ചവൾ പിന്നെ പോയി വിന്ധ്യാചലം പ്രാപിച്ചു തപസ്സിനായി. ധീരയായി മഹാഘോര തപസ്സിൽ രമിച്ചവൾ വീരയായി വിരിഞ്ചനെ പ്രീതനായി തീർത്തിടിനാൾ. ഇച്ഛയോടവൾ തൻ്റെ ഇച്ഛയ്ക്കായി വിരിഞ്ചനും സ്വച്ഛമായി വരങ്ങളും ഏകിനാൻ അവൾക്കുടൻ. ഇന്നവൾ ഭ്രാതാവാകും മഹിഷൻ തൻ വധത്തിൻ്റെ വൻപക ശമിപ്പിക്കാനെത്തി എന്നറിഞ്ഞാലും ഇന്നവൾ തന്നോടേറ്റാൽ വന്നു പോം പരാജയം. മന്നവാ മഹാമതേ നാഗാധിരാജ കേൾക്ക. പോകണം ദേവന്മാരെ ബ്രഹ്മലോകത്തേക്കിപ്പോൾ ഓതണം വൃത്താന്തങ്ങൾ നാൻമുഖൻ തന്നോടുടൻ. അല്ലായിൽ ആപത്താകെ വല്ലാതായി അകപ്പെടും കല്യാണമതേ ശുഭങ്ങളായിടുവാൻ പ്രാർത്ഥിക്കുന്നേൻ. ബ്രഹ്മവാക്യം. ഇത്തരം മഹിഷി തന്റെ വൃത്താന്തം ഗുരുബോധി സത്വരം മറഞ്ഞപ്പോൾ ദേവവൃന്ദങ്ങൾ തത്ര സത്വരം നിജ നിജ ഭാമിനി സമേതരായി സത്യലോകത്തിൽ പുക്കാർ സന്താപമുണർത്തിപ്പാൻ. പങ്കജയോനി മുന്നിൽ സങ്കടമുണർത്തിച്ചാതങ്കചിത്തരായി നിന്ന ദേവവൃന്ദത്തെ പാർത്ത് പങ്കജനാഭൻ തന്റെ പ്രിയനാം ചതുർമുഖൻ പുഞ്ചിരിച്ചുടൻ മെല്ലയോതിനാൻ അന്നേരത്തിൽ. ദേവരാജാവേ തവ ലോകർക്കിന്നകപ്പെട്ട ശോകത്തിൻ മൂലം മമ വരദാനത്താലെടോ ഏതുമേ വിചാരിക്കൽ കാൺമതില്ലൊരു മാർഗം. വരശക്തികൾ പാരം നൂനം ആക്കുവാനിപ്പോൾ ദാനമങ്ങേഴ്കിയിട്ട് അധുനാ ദാതാവ് വാങ്ങുന്നാകിൽ തീരുന്നു ധർമ്മങ്ങൾ ഈ ലോകത്തിൽ മൂന്നിങ്കലും എന്നുള്ള വേദോക്തിയാൽ ഇന്നു നാം ഒരു വഴി മങ്ങാതെ കണ്ടിടുവാൻ കൈലാസേ പോയിടേണം.
അല്ലായിൽ വൃഥാ നമ്മൾ പൊല്ലാപ്പിൽപ്പെടും നൂനം കല്യാണമതേ ശക്ര ഞാൻ കൂടിപ്പോന്നിടുന്നേൻ. ശങ്കരസന്നിധിയിൽ ഏവമങ്ങുരച്ചുടൻ വീണാപാണിനീമാരൻ ദേവലോകരോടൊത്ത് കൈലാസേ ചെന്നേടിനാൻ. പാർവണ ശശിമുഖി ഉമയാം മഹാദേവി പാർവതീരമണന്റെ ഊരുമേലേറി കേളി വാണികളുരയ്ക്കുമ്പോൾ ദേവനാ മഹേശ്വരൻ പാരാതെ പ്രാണേശ്വരി പ്രീതയായി രസിച്ചിടാൻ പാരമാനന്ദത്തോടെ ശൃംഗാരഭാവങ്ങളാൽ പ്രാണനാഥയെ പേർത്തു പുൽകിയും രസിപ്പിച്ചും ലോകരക്ഷണം ചേർത്ത് ശൃംഗാരനൃത്തങ്ങളും ലോകരക്ഷകൻ ദേവൻ ദക്ഷാരി നടത്തിയും ശോകസംഹാരം ചെയ്തും ആനന്ദാന്വിതം ദേവൻ ലോകോപകാരങ്ങളെ ലീലയാ ചെയ്യിപ്പതും കാലപാശമേശാതെ ലോകരെ പാലിച്ചിടും കാലകാലാരി തന്നെ സേവിച്ചും മുനീന്ദ്രരാൽ സേവിതനായി പാർശ്വേ നന്ദിയാൽ വിളങ്ങുന്ന ദേവനെ സ്തുതി ചെയ്താർ പാതാരം പൂകിടിനാർ. ശങ്കചിത്തരായി മുമ്പിൽ കുമ്പിടും വിരിഞ്ചാതി വന്ദനീയരോടുടൻ ശങ്കരൻ ചോദിച്ചപ്പോൾ വങ്കയാം കരംഭിക പങ്കങ്ങൾ വരുത്തുന്ന സങ്കടങ്ങളെയെല്ലാം പങ്കജാസനൻ ദേവൻ തിങ്കൾധാരിയെ വേഗാലുള്ളവുമുണർത്തിച്ച് സങ്കടം പോക്കിടണേ ശങ്കരായെന്നോദിനാൻ. സങ്കടങ്ങളെ പോക്കാൻ ശംഭുവിൻ്റെ അനുഗ്രഹം ശങ്കയന്യേ ബ്രഹ്മൻ യാചിക്കും ദശാന്തരേ. ധർമ്മത്തെ കെടുത്തുന്ന കലിതൻ വിനയ്ക്കെല്ലാം ഉന്മൂലനാശം കാൺമാൻ ഇച്ഛിച്ച് ഭഗവാനും ധർമ്മസമ്മൂർത്തി സച്ചിത് ബ്രഹ്മമാം മഹാദേവൻ സാമോദമരുൾ ചെയ്താനാതങ്കമകറ്റിയിടുവാൻ. സൃഷ്ടികർത്താവേ നിങ്ങൾ എന്നോടുകൂടി ുടൻ എത്തണം പാലാഴിയിൽ പത്മനാഭനെ കാൺമാൻ. പൂമാതിൻ പ്രിയന്നപ്പോൾ പൂതിയുണ്ടാകും പിന്നെ ഭൂതരായി വരും നമ്മൾ ബാധകളറ്റിയിടുമേ. ശേഷതൽപകൻ മുതാ മാനസം വിചാരിക്കിൽ ഭോഷ്കത്തിദാനം ചെമ്മേ ശേഷമെന്യേയാവും. കേശവൻ താനല്ലയോ ലോകമീരേഴിനെന്നും ആശയായി ഭവിപ്പതും പാപങ്ങൾ ഹനിപ്പതും പാരെല്ലാം തിരഞ്ഞാലും ബാലാഴിവാസൻ തുല്യം ഭക്തബാലനെ കാൺമാനാവതോ ചതുർമുഖ. പാൽക്കടൽ പ്രവേശം. അനന്തതൽപകൻ തന്നെ മാനസമേറ്റിയിട്ടുടൻ ആദിനാരായണ ഗീതങ്ങൾ സ്തുതി ചെയ്തും പൂമാതിൻ കാന്തൻ പള്ളി കൊള്ളിയിടും പാലാഴിയിൽ പാരാത ശിവൻ ബ്രഹ്മമുഖ്യന്മാരൊത്തു വന്നാൻ. കൂലാന്തദേശത്തിങ്കൽ കല്ലോലജാലം തല്ലും പാലാഴി എത്തിച്ചേർന്ന ബ്രഹ്മാദിപ്രമുഖന്മാർ സന്തോഷചിത്തം കൂട്ടി സന്താപാന്തകൻ തന്നെ സന്താപമെല്ലാം പോക്കാനായുടൻ സ്തുതി ചെയ്താർ. ശേഷതൽപകെ പള്ളി കൊള്ളിയിടും വൈകുണ്ഠേശ ദോഷങ്ങൾ നീക്കിയിടണേ പാപഭഞ്ജനാഹരേ. പാപഭഞ്ജനാഹരേ നിന്തിരു പാർശ്വേമേവും അംബുജാക്ഷിയാം രമസന്തതം പുൽകിടുന്ന കന്മഷാപഹാഹരേ. സന്തതം തിരുനാമമോദി ലോകങ്ങൾ തോറും നിൻ ചെറുബാലൻ മുനിനാരദൻ ചുറ്റുന്നേരം അന്തരംഗങ്ങൾ തോറും ആനന്ദമേറിയിടുന്ന സന്തതീജാലങ്ങളെ കാത്തുകൊള്ളണേ ദേവാ. എൻപോറ്റി സനാതന സന്തതം നമസ്കാരം സങ്കടൗഘങ്ങൾ പോക്കു പങ്കജനാഭാഹരേ. ശ്രീ മഹാലക്ഷ്മിക്കേറ്റം ലക്ഷ്മികൾ കൊടുപ്പോനെ ഗോവിന്ദ മനോദുഃഖമാകവേ മാറ്റിയിടണേ. മന്മഥവൈരിക്കെന്നും സമ്മോദം കനിഞ്ഞോനെ നിൻ പാദപത്മങ്ങളിൽ കുമ്പിടാം ദയാനിധേ. അന്നു പൊങ്ങിയിടുന്ന പാപങ്ങളൊന്നാകവേ സമ്മോദം ഹനിച്ചെന്നും ധർമ്മരക്ഷകൾ ചെയ്വാൻ നിന്നോളം കാരുണ്യങ്ങൾ കാട്ടിയിടുന്നൊരു ദൈവം മന്നിങ്കൽ മൂന്നിങ്കലും ഇല്ലയൻ ഭഗവാനേ. മത്സ്യമായി വേദങ്ങളെ രക്ഷിച്ച മഹാദേവ കുത്സിത തന്നെ ശിക്ഷ ചെയ്തിന്നു രക്ഷിക്കണേ. കൂർമ്മമായി ഗിരീന്ദ്രനെ താങ്ങിയ ദയാശീലം താമസമെന്യേ
തന്ന് ഞങ്ങളെ പാലിക്കണേ. ദേവദേവേശ ഹരേ ദേവകീസൂനോ ദേവാ, ദേവരാം അടിയങ്ങൾ നിൻപാദം പണിഞ്ഞിടാം. അങ്ങല്ലോ മുന്നം പന്നീരൂപത്തിലാഴി പൂണ്ട് നിന്ദ്യനെ വധം ചെയ്ത് ധരയെ രക്ഷിച്ചതും. ഘോരനാം ഹിരണ്യകശിപുവാം ദൈത്യൻ തന്നെ മാരണം ചെയ്യുവാൻ നൃസിംഹമായോരു ഭഗവാനേ, ഭക്തനാ മഹാബലിക്കുന്മത്തം തീർത്തിടുവാൻ ബദ്ധനായി ചമയിച്ച വാമന മഹാമൂർത്തേ, ക്ഷത്രിയാധമന്മാർക്ക് കാലനായി ചമഞ്ഞോരു ക്ഷിതിരക്ഷക ദേവാ ഭാർഗവരാമാഹരേ. രാക്ഷസകുലാന്തക കോസലാധിപസ്സൂനോ, രാക്ഷസി തന്നാൽ വന്ന ശോകൗഖം ഹനിക്കേണേ. കണ്ണന്റെ സഹജനായി കരിയും ധരിച്ചേറ്റം മണ്ണിനെ സംരക്ഷിച്ചോരർണോജനേത്രാരാമ, മണ്ണിങ്കൽ വിണ്ണിൻ തുല്യം മായകൾ വിളയിച്ചും തെണ്ണുങ്ങൾ മാനസത്തെ കവർന്നും രസിച്ചോരു ധർമ്മരക്ഷക കണ്ണിന് കണ്ണായിപ്പോൾ ഞങ്ങളെ രക്ഷിക്കേണേ. കാർവർണക്കളേബര ധർമ്മങ്ങൾ മുടിച്ചിടും കലിതൻരൂഴം വന്നാൽ, മർമ്മങ്ങൾ കണ്ടിടുന്ന ധർമ്മശാസ്താവാം നാഥ, ധർമ്മഹീനതയ്ക്കന്ത്യം ഖഡ്ഗിയായി വരുത്തുന്ന ധർമ്മപാലക പ്രഭോ ധർമ്മശാസ്താവേ ദേവാ, ഓരോരോ യുഗങ്ങളിൽ ധർമ്മരക്ഷണത്തിനായി ധീരമായ അവതാരങ്ങൾ പേറുന്ന ഭഗവാനെ, ഇങ്ങനെ വിശ്വം സർവം പാലിക്കും കൃപാംബൂധേ. ഞങ്ങളെ പാലിച്ചിടാൻ ഇന്നിനി വൈകിയിടൊലാ, ധർമ്മത്തെ രക്ഷിക്കാനും മ്ലേച്ഛരെ ശിക്ഷിക്കാനും സമ്മോദമരുളിയിടും തമ്പുരാൻ തന്നെ. ഹരേ ഞങ്ങളിന്നറിഞ്ഞിടും ധർമ്മശാസ്താവായി ന്യൂനം, ഞങ്ങളെ തുണയ്ക്കേണേ ധർമ്മശാസ്താവേ ദേവാ. ധർമ്മശാസ്താവായി തന്നെ സമ്മോദം സ്തുതി ചെയ്ത ബ്രഹ്മരുദ്രാദി ദേവവൃന്ദത്തെ തൃക്കൺ പാർത്ത്, ബ്രഹ്മമാ മഹാവിഷ്ണു മാധുര്യാക്ഷരങ്ങളാൽ സമ്മോദം അമരന്മാർക്കേകുവാനരുൾ ചെയ്താൻ. ഞാൻ അറിഞ്ഞിരിക്കുന്നു ദീനരാം നിങ്ങൾക്കിപ്പോൾ ആമയം പിണഞ്ഞത് മഹിഷീമുഖി തന്നാൽ. ദുർമതിയാകുമവൾ ചെയ്യുന്നോരനീതികൾ ഉന്മൂലനാശം ചെയ്ത് നിങ്ങളെ രക്ഷിച്ചിടും. ധർമ്മങ്ങൾ രക്ഷിച്ചിടാൻ ധർമ്മശാസ്താവാമഹം മർമ്മമാം അവതാരങ്ങൾ കൊള്ളുന്നു യുഗം തോറും. നിങ്ങളാൽ പ്രോക്തങ്ങളാം സ്തോത്രങ്ങൾ അഖിലവും മങ്ങാതെ യുഗങ്ങളിൽ ദീപ്തമായി വിളങ്ങിടും. ഏവമായരുൾ ചെയ്ത് ദേവദേവനും ചെമ്മേ നാഗതൽപ്പത്തിൽ നിന്നും മുന്നോട്ടു വന്നിട്ടുടൻ, നാഗഭൂഷണനൊപ്പം നാൻമുഖനവനെയും വേഗേന പാർശ്വങ്ങളിൽ ചേർത്തുടൻ ആശ്ലേഷിച്ചാൻ. സുന്ദര മഹിഷോദ്ഭവം. ശ്രീ മഹാവിഷ്ണു വാമനാൻ മുഖദേവന്മാരെ വാമദക്ഷിണെ ചേർത്ത് സാനന്ദം പുണർന്നപ്പോൾ, കോൾമയിർ കൊണ്ടാർ 14 ലോകങ്ങളും കോമളമൂർത്തിമാരും തെളിഞ്ഞു വിളങ്ങിനാർ. അപ്പൊഴുതവിടപ്പോൾ ചാരുഗാത്രത്തോടുടൻ പ്രത്യക്ഷനായാനൊരു കോമളമഹിഷത്താൻ. കോമളാകാരം പൂണ്ടും ആനന്ദം പൂണ്ടും തുള്ളിത്തുള്ളിച്ചാടിയാടിയിടും മഹിഷം ആശ്ചര്യം വരുത്തിനാൻ. സുന്ദരൻ ദൃഢചിത്തൻ ചന്തമായി തുള്ളിച്ചാടി വന്ദനീയന്മാർ മുന്നിൽ നന്ദിച്ചു വാണിടുമ്പോൾ, മൂർത്തി മൂവർ തന്നംശം ധരിച്ചോരിവൻമേനി മൂർത്തിയാം ദത്തന്നേറ്റ ലീലതൻ ശാപത്തിനാൽ. മൂർത്തിയായി മഹിഷാകാരരൂപിയായി സ്വരൂപമായി മൂർത്തിയെ പേറുമിവൻ സുന്ദരനെന്നാഖ്യയാ. പാരുകളറിഞ്ഞിടും കീർത്തിയും വളർന്നിടും, പാരിച്ചമോദം ദേവകാര്യങ്ങൾ സാധിച്ചിടും എന്നുള്ളോരശരീരി കേട്ടുതേ ദേവന്മാരും ധന്യരായി നൃത്തം ചെയ്താർ വന്ദനം ചെയ്തിടിനാർ. മന്മഥ ശരാർത്തയായി തൻ പ്രിയ ഭർത്താവിന് സുന്ദരി ലീല മുന്നം ശാപങ്ങൾ കൊടുക്കയാൽ, ഇന്നിപ്പോൾ കാണായി വന്ന
ചാരുഗാത്രനെ ബ്രഹ്മൻ ധന്യനായി നാമം ചെയ്താൻ സുന്ദരമഹിഷമായി. ബാലാർക്കപ്രഭയ്ക്കൊപ്പം തെളിഞ്ഞു വിളങ്ങുന്ന ചാരുവാം മഹിഷത്താൻ്റെ ചേലേറും ഗളത്തിങ്കൽ വിശ്വകർമാവാ മഹാശില്പിയുമണിയിച്ചാൻ ശില്പമായൊരു നവ്യമാണിക്യമണിമാല്യം. മാണിക്യമണിനാദം കിങ്കിണിം കിണിം കിണിം ചാലവേ മുഴക്കുന്ന സുന്ദരമഹിഷത്തെ മാധവൻ മായാമയൻ മധുകൈഠഭവൈരി മായകൾ നിരോധിക്കും ചക്രപാണിയും ചെമ്മേ. മോദമായി പുണർന്നുടൻ അരുളി ചെയ്തിടിനാൻ, പോകെടോ സുമുഖാംഗ ദേവലോകത്തേക്കിപ്പോൾ. ചെല്ലൂ നീ അവിടത്തിൽ വെല്ലണം തത്ര വാഴും വല്ലഭയാകും തവ പത്നിയാ മഹിഷിയേ. ആനന്ദ ദൃഢഗാത്രിയായി മേവിയിടുമവൾ ആനന്ദ പരവശയായിടും നിന്നെ കാൺകിൽ. ആരുണ്ടു ലോകങ്ങളിൽ നിന്നെ നോക്കിയിടും നേരം പൂവമ്പൻ വില്ലിൻ തല്ലുകൊള്ളാത്ത മാൻ കണ്ണിമാർ. ബലമായി മിനുസമായ അഴകേറിയിടുമുടൽ ഒരുവൾ പുണർനേടിനാൻ കൊതിയാതിരിപ്പതോ. തരുണൻ വന്നിടുമ്പോൾ അരുണാധരിമാർക്കകമേ കാമച്ചൂടുമേറി വന്നിടും നൂലം അണയത്തിരുത്തുവാൻ. തരുണനില്ലാത്തോളാം തരുണി മഹിഷിമുഖി അമരും നിന്നിൽ വേഗം. ചുംബനച്ചൂടാലവൾ കങ്കങ്ങൾ തിളയ്ക്കുമ്പോൾ സുന്ദരൻ നീ എന്നെ പിന്നവൾക്കൊന്നും കാണാ. രാഗമീ വിധം അവൾക്കുള്ളത്തിലേറിയിടുമ്പോൾ ഭൂമിയിൽ വരുത്തേണം നിന്നുടെ വിരുദിനാൽ. തന്നെയോ മുന്നം നിങ്ങൾ പൂർവജന്മത്തിൽ നൂനം ധന്യമാം ദാമ്പത്യത്തിൻ നറുതേൻ നുകർന്നീലേ. മന്മഥൻ നിനക്കായി സേവകൾ ചെയ്തിടുമേ നിന്നിലേക്ക് അനുരാഗം തന്നവൾ കേറിയിടുവാൻ. ഇന്നു നീ ജനിച്ചതും ദേവകാര്യാർത്ഥത്തിനായി, പിന്നെ നീ വന്നിടുമേ കേവല സ്വരൂപത്തിൽ. ശ്രീപതി ജഗത്പതി മാധവൻ മായാമയൻ ഭാവി സാധ്യങ്ങൾക്കായിട്ടങ്ങനെ മൊഴിഞ്ഞപ്പോൾ തിങ്ങിനാമോദം പൂണ്ട സുന്ദരത്താനുമുടൻ പങ്കജനാഭൻ തന്നെ മൂന്നുരുവലം ചെയ്ത് സങ്കടം നാഗത്തിങ്കലുണ്ടായതകറ്റിടാൻ ശങ്കയന്യേ ദേവലോകത്തിൽ പോയിടിനാൻ. വാമഭാഗത്തിൽ നാഥന്റെ അംശത്തിൽ കരം ചേർത്ത ശ്രീ മഹാലക്ഷ്മി തന്നെ പുൽകുന്ന ഭഗവാനാം ശ്രീ മഹാവിഷ്ണു ജഗന്നാഥനാം ത്രിലോകേശൻ ശോകവാരിധിക്കുള്ളിൽ മുങ്ങുന്ന ദേവന്മാരെ ശോകവാരണം വന്നങ്ങാനന്ദം ഭവിപ്പാനും ഭാവി സാധ്യത്തിനായും നാഗരെ കടാക്ഷിച്ചാൻ. ദേവലോകരും ഏറ്റം തെളിഞ്ഞു വിളങ്ങിനാർ, ലോകപാലകന്മാരും ആനന്ദമേറിയിടിനാർ. ലോകങ്ങളെല്ലാം ദിവ്യഭാവങ്ങൾ നിറഞ്ഞുടൻ ശ്രീ മഹാദേവൻ മുതാ കൈലാസം ഗമിച്ചുടൻ നാൻമുഖൻ ദേവൻ നിജകാര്യങ്ങൾ തുടർന്നിടാൻ. സാരസാസന ലോകം പ്രാപിച്ചാൻ സമ്മോദമായി, സർപ്പമെത്തമേൽ ഭൈമിക്കൊപ്പമായി ഭഗവാനും സുപ്രമോദേന വാണാൻ ലോകങ്ങൾ പാലിക്കുവാൻ. സർപ്പതൽപകാ ഭക്തവത്സല ഭഗവാനെ ക്ഷിപ്രമായി കടാക്ഷിക്കാൻ കാരുണ്യമേകീടണേ. കാണിനേരവും തവ നാമങ്ങൾ കൂടാതെന്നെ ഭൂമിയിൽ വസിക്കുവാൻ കൽപ്പന ചെയ്തിടൊല്ലേ. വാങ്മനോ ശരീരാദി കർമ്മങ്ങളെല്ലാം തിരുപൂജകളായിടുവാൻ എന്നെ നീ തുണയ്ക്കേണേ. സർപ്പാരിതന്മേൽ സർവദിക്കിലും ഗമിക്കുന്ന സത്യനാഥനാം നാഥ നിന്നുടെ സമ്പൂർണമാം സത്യമൂർത്തിയായ ധർമ്മശാസ്താവാം അവതാരം ഉൾപ്രമോദേന കലി ദുഷ്കൃതം കെടുത്തുവാൻ. സുപ്രമോദമായിക്കൊണ്ട ചിന്മയ ജഗന്മയ അല്പനാം ഇവനെയും പാലിച്ചു കൊള്ളേണമേ. അല്പജ്ഞാനികളായിട്ടേറ്റവും വികൃതമായി ജൽപ്പിക്കും നരന്മാരാൽ ശാസനം കലിയിങ്കൽ. നിത്യവും ഏറിയിടുമ്പോൾ ദുഷ്കൃതങ്ങളുമേറും അച്യുതന്മാർക്കും നിത്യം സന്താപമേറിയിടുമേ. അച്യുതൻ തന്നെപ്പോലും സാരമായി ഗണിക്കാത്തോരൽപ്പനം പൗണ്ഡ്രകനും ലജ്ജകൾ വളർത്തുന്നോരൽപ്പന്മാർ തന്നെയഹോ തപ്പാതിന്നധർമ്മങ്ങൾ. നിത്യവും ഭൂമിയിങ്കൽ സ്വത്തായി തുടരുമ്പോൾ സത്തുക്കൾക്ക് ആരുണ്ടൻ അന്തരംഗത്തിൽ വാഴും
നിത്യനാം ഭഗവാനെ പാലയ ജഗത്പദേ. സത്യത്തെ വെറുക്കുന്ന യുഗമാം കലിയുഗേ സത്യരക്ഷണം ചെയ്യും അയ്യപ്പ ഹരേ ദേവാ. നിത്യവും ലോകം തോറും നിൻ മഹച്ചരിത്രങ്ങൾ ഉച്ചത്തിൽ ചൊല്ലിയിടുന്നോര് ഉത്തമ ശ്ലോകർ തൻ്റെ പാദതാരുകൾ കൂപ്പി ദിവ്യമാം നവാക്ഷരി തോരാതെ യോതിയിടുവാൻ വൻകനിവേറേണമേ. അയ്യപ്പാവതാരത്തിൻ ദിവ്യമാം സാരം കൂട്ടി നവ്യമായി ഭവിച്ചോരു ദിവ്യമാം ഭാഗവതം. അമ്മഹാഗ്രന്ഥത്തിൻ്റെ നവ്യമാം 2-ാം കാണ്ഡം സമ്മോദാന്യുതം മമനാഥൻ്റെ പാദങ്ങളിൽ ഭവ്യമായി സമർപ്പിക്കാനായി ശിഷമേകീടണേ. ദൈവമേ ദയാനിധേ അയ്യപ്പ ഹരേ നാഥ. ഇത് ശ്രീമദ് അയ്യപ്പ ഭാഗവതം 2ാം കാണ്ഡം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ.